you two are getting rough. My mind just sounds like Shia LaBeouf. It says no, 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 no. Just no, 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 no. And every time I see him with you, my heart sounds like Shia LaBeouf too. No, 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 no. No, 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 no. ഹലോ നമസ്കാരം, ഇത് നിങ്ങളുടെ കുക്ക് വിത്ത് ജോ. ഫോർട്ട് കൊച്ചി കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതായിരുന്നു. ഭയങ്കര മഴ. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഫോർട്ട് കൊച്ചിയിൽ. ഇങ്ങോട്ട് വന്ന് നമ്മൾ രണ്ടിനും കൂടെ ചേർന്നാണ് ഫോർട്ട് കൊച്ചി കാണാൻ വേണ്ടി ഇറങ്ങിയത്. നോക്കിയപ്പോൾ ഫുള്ള് മഴ. അതുകൊണ്ട് മഴ ആയതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാനും പറ്റില്ല. ജസ്റ്റ് ഇവിടെ ഇരിക്കുന്ന എല്ലാ കാണാൻ വന്നവരെല്ലാവരും തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു. മഴ ആയതുകൊണ്ട് എല്ലാവരും അങ്ങനെ തന്നെ ഇരിക്കും. അങ്ങനെ നല്ല ഒഴുക്കാണ്. ഒരു സൈഡ് ഫുള്ളായിട്ട് ആ ഒഴുക്ക് പോകുന്നുണ്ട് വെള്ളത്തിൻ്റെ. എങ്ങനെയാലും ഒത്തിരി മഴ പെയ്യുന്നതിന് മുമ്പ് തന്നെ കാർമേഘമൊക്കെ നന്നായിട്ട് ഇരുട്ടി തുടങ്ങി. ഒത്തിരി മഴ പെയ്യുന്നതിന് മുമ്പ് തന്നെ തിരിച്ചു പോകുന്നുണ്ട്. ഇവിടെ നമ്മുടെ ചായയൊക്കെ ഉണ്ടല്ലേ, ചായ കോഫിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നല്ലൊരു ചുക്ക് കാപ്പി കുടിച്ചിട്ട് പോകാമെന്ന് വെച്ചാൽ ഇവിടെ കയറിയൊന്നൊരു ചുക്ക് കാപ്പിയെല്ലാം കുടിക്കുന്നു. ഈ മഴ സമയത്ത് നല്ല രീതിയിലൊരു ചുക്ക് കാപ്പി കുടിക്കാം. കൂടെ വന്നേ ചുക്ക കുടിക്കുന്നു. ചുക്ക് കാപ്പി കുടിക്കാം അല്ലേ. നല്ല ചൂട് ചുക്ക് കാപ്പി. അങ്ങനെ നല്ല ചൂടുവെള്ളത്തിൽ ചേട്ടൻ ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തിട്ടാണ് ഇതെന്തൊക്കെ ഉണ്ട്. ഇതാണ് തുളസിയൊക്കെ ഉണ്ട്. തുളസി, ഇഞ്ചി. കട രണ്ടേതാ നാരങ്ങ, കരിയേപ്പില, കൃഷ്ണ തുളസി, ഇഞ്ചി എല്ലാം കൂടെ മിക്സാണല്ലോ. മഴ നന്നായിട്ട് പെയ്യുന്നു പറഞ്ഞു. ഇഞ്ചി ഇഞ്ചിയൊക്കെ ഒരു നല്ല ടേസ്റ്റ്. ഇഞ്ചി, മല്ലിയില, കറിവേപ്പില, കൃഷ്ണ തുളസി, കരിപ്പോട്ടിയാണ്.